എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ പുതിയ കാഴ്ചകൾ തേടി വന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മീൻമുട്ടി വാട്ടർഫോൾസ് കാണാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. മീൻമുട്ടി വാട്ടർഫോൾസ് വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഏകദേശം ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് നമ്മൾ അവിടെ കൗണ്ടറുണ്ട്, കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഫോമുണ്ട്, അവിടെ പേര്, അഡ്രസ്സ്, നമ്മൾ എവിടുന്ന് വന്ന്, ഫോൺ നമ്പർ, വണ്ടി ഏതാങ്കിൽ വണ്ടി, എത്ര വണ്ടി ഉണ്ട്, അതെല്ലാം നമ്മൾ അവിടെ ചെന്ന് ഒന്ന് കാണിച്ചു തരാം. കറക്റ്റ് കൗണ്ടറിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കുന്നത്. ഒരാൾക്ക് 30 രൂപയാണ് ചാർജ്. നമുക്ക് അന്നേരം കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് അങ്ങോട്ട് പോകാം. വെള്ളച്ചാട്ടം കാണാൻ വേറെ 2 കിലോമീറ്റർ ഫോറസ്റ്റിനകത്തൂടെ നടന്നു പോയാൽ അങ്ങ് കുറച്ച് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നടക്കാൻ പറ്റും. അതായിട്ട് ഒരു കുറച്ച് കാഴ്ചകളുള്ളത്. അപ്പോൾ നല്ല ഉഗ്രം കാഴ്ചകളാണ്. നിങ്ങൾ കൂടെ വരണം. അപ്പോൾ നമുക്ക് പോവാം, ഒന്നിച്ച് പോയി അങ്ങോട്ട് പോയി കാഴ്ചകളിലേക്ക് ചെല്ലാം. ഓക്കെ, ബാ. ഇത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലാണ് ഈ സ്ഥലമുള്ളത്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എക്കോ ടൂറിസം കല്ലാർ എന്ന പ്രോജക്റ്റിലാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഉള്ളത് മീൻമുട്ടി വാട്ടർഫോൾസിലേക്ക് പോകാനുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ആ കൗണ്ടർ നിരക്കുണ്ട്, അതുകൊണ്ട് ഇവിടെ കാണിച്ചു തരാം. ഇതാണ് കൗണ്ടർ. മുതിർന്നവർക്ക് 30 രൂപയുണ്ട്, കുട്ടികൾക്ക് 10 രൂപയുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ ഫീസ് എഴുതിയിട്ടില്ല. പിന്നെയുള്ള മിനി ബസ്സിന് 60 രൂപയാണ്, കാറ് ജീപ്പിന് 30 രൂപ ഫീസ്. ഓട്ടോറിക്ഷ വരുമ്പോൾ 2 വീലേഴ്സ് രണ്ടിനും 15 രൂപ വെച്ചാണ്. സ്റ്റിൽ ക്യാമറയ്ക്കാണെങ്കിൽ 50 രൂപ ഫീസാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ്. നിങ്ങൾ പിന്നീടൊന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി കൗണ്ടറിലോട്ട് കയറി ടിക്കറ്റ് എടുക്കുന്ന പ്രൊസീസ് കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതിൻ്റെ കൗണ്ടർ ഫോമുണ്ട്, അത് കുറച്ച് പ്രൊസീസ് ഉണ്ട്. ഇതാണ് ഫോം. വരുന്ന ആളുടെ പേര്, വയസ്സ്, പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെ അയച്ച്, വണ്ടിയുടെ നമ്പർ ഉൾപ്പെടെ അയച്ചു കൊടുക്കും. മൊബൈൽ നമ്പർ ഉൾപ്പെടെ അയച്ച് ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഒരാൾക്ക് അഡൽസിന് 30 രൂപ വെച്ച് ടിക്കറ്റ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ടിക്കറ്റ്. അപ്പോൾ ഇതിന് എടുത്തതിന് ശേഷമേ അകത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. 1/2 കിലോമീറ്ററോളം വണ്ടി ചെല്ലും അവിടെ. അതിന് ശേഷം നടന്നു പോകണം. അപ്പോൾ ഇനി ബാക്കി അകത്തോട്ട് പോയി ഉള്ള കാഴ്ചകളിലേക്ക് പോകാം. ശ്രദ്ധിക്കേണ്ട, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, സന്ദർശന സമയം. അന്നേരം അതിൻ്റെ ടൈമിനുള്ളിൽ തന്നെ വന്നാലേ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഇതിലെ ഉള്ളിലോട്ട് പോകാം. അന്നേരം ഇവിടുന്ന് നമ്മൾ പറഞ്ഞല്ലോ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി വണ്ടി എടുത്ത് നമുക്ക് അങ്ങോട്ട് പോകണം. കിലോമീറ്ററോളം ഒരു ഫോറസ്റ്റിനകത്തോട് തന്നെ വണ്ടിയിൽ ഇങ്ങനെ ഓഫ് റോഡ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ചയാണ്. നല്ല ഫീലിംഗ് ആണ്. അത് കഴിഞ്ഞ് അവിടുന്ന് വേണം ഒരു 2 കിലോമീറ്ററോളം നമ്മൾ നടന്നു പോകണം വെള്ളച്ചാട്ടം കാണാൻ. നമുക്ക് അങ്ങോട്ട് പോയി കാണിക്കാം നിങ്ങളെ. അടിപൊളി ഓഫ് റോഡിങ്, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല വല സൈഡിൽ നമ്മൾ കല്ലാറിൻ്റെ നല്ല പോഷക നദിയായ കല്ലാർ നദിയുടെ നല്ല ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും നല്ലപോലെ നമുക്ക്. ഒരു രക്ഷയില്ല, സംഭവം കിടുവാ കേട്ടോ. കിടു ഓഫ് റോഡിങ് ആണ്. നല്ല ഫോറസ്റ്റിനകത്തോടുള്ള ഒരു യാത്ര, അതാണ് നല്ല ഫീലിംഗ് വരുന്നത്. വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ നല്ലപോലെ 3-4 എണ്ണം വരുന്നവർക്ക് ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ട കാട്ടിക്കൂടെ ഒരു 1/2 കിലോമീറ്ററോടെ യാത്ര ചെയ്തു. വണ്ടിയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാൻ 2 വീലറൊക്കെ അവിടെ വെച്ചു. പിന്നീട് വേണ്ട ഇവിടെ വണ്ടിയൊക്കെ ധാരാളമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നെ കുട്ടികൾക്കൊരു പ്ലേ ഗ്രൗണ്ട് ഏരിയ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന കുറച്ച് നേരമൊക്കെ പിള്ളേർക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കൊച്ചു പിള്ളേർക്കൊക്കെ ഉള്ള പ്ലേ ഗ്രൗണ്ട് ഏരിയയൊക്കെ ഉണ്ട്. വണ്ടി ഇടാനും ഉണ്ട്. ഇനി കാട്ടിനുള്ളിൽ കൂടെ നമ്മൾ നടന്ന് തന്നെ അങ്ങോട്ട് പോകണം. 2 കിലോമീറ്റർ കാട്ടിനുള്ളിലൂടെ തന്നെ നടന്നു പോകുന്നതാണ്. ഇതാണ് ഈറ്റേല കൊണ്ട് പണിഞ്ഞ ഒരു ഷെഡാണ് ഇത്. പ്രകൃതി ഭംഗിയെ കൂട്ടാൻ വേണ്ടി ഈ രീതിയിൽ കൂടെ തന്നെ പണിഞ്ഞേക്കുന്നത്. നല്ല ചൂടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഇല പൊഴിഞ്ഞു പോവും. അതിന് വേണ്ടി പൊഴിയാതിരിക്കാൻ വേണ്ടി തീ കൂട്ടി വിറകൊക്കെ പറക്കിയിട്ട് കത്തിച്ചേക്കും. ഈ ചൂടടിച്ച് കഴിഞ്ഞാൽ ഇല പൊഴിയത്തില്ലെന്നാണ് പറയുന്നത്. ഇവരുടെ ഫോറസ്റ്റ് ഗാർഡിൻ്റെ ഓഫീസാണ്.
ഞങ്ങളവിടെ ടിക്കറ്റൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് കാർഡൊക്കെ. ഇനി അങ്ങോട്ട് നടന്നു പോകണം. എക്കോ ഫ്രണ്ട്ലി ആയ യാത്ര എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, ഒന്ന് കണ്ടറിയേണ്ടതാണ്. ധാരാളമായിട്ട് സഞ്ചാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കല്ലല്ലൊരു ഭംഗിയുണ്ടോ കൊത്തി വെച്ചേക്കുന്നത്, ആര് കൊത്തിയാണെന്ന് അറിയത്തില്ല. എന്തായാലും വെറൈറ്റിയാണ് സംഭവം. ധാരാളം ആൾക്കാർ വരുന്ന സഞ്ചാരികൾ മൊത്തം വെള്ളത്തിൽ ഇറങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. രസമുണ്ട് കേട്ടോ, നല്ല തണുപ്പുള്ള വെള്ളം ആയിക്കൊണ്ട് തന്നെയാണ്. കുറച്ച് പേർക്ക് ഇവിടുന്ന് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള മീൻമുട്ടിയുടെ 1 കിലോമീറ്റർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം ഇവിടുന്ന് നമ്മൾ നടന്നു പോകണം. കുറച്ച് ഫോറസ്റ്റിനകത്തുള്ളൊരു നടന്നു പോകേണ്ട ഒരു രീതിയാണ്. അന്നേരം തന്നെ കുറച്ചുകൂടെ നല്ലൊരു സാഹസികമായിട്ടൊരു യാത്രയാണ്. മൊത്തം ഈ കല്ലുകളെ, ഈ മരത്തിൻ്റെ വേരുകളെ ഇതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ നടന്ന് പോകേണ്ട ഒരു കാഴ്ച, നല്ലൊരു ഫീലിംഗാണ്. അത് നടന്നു പോകാൻ പറ്റുന്നവർ മാത്രമേ ഇങ്ങോട്ട് വരാവൂ. ഒരുപാട് 1 കിലോമീറ്ററോളം നടക്കാറുണ്ട്. അതൊരു എല്ലാവരെയും കൊണ്ടും പറ്റിയെന്ന് വരത്തില്ല. ധാരാളം സഞ്ചാരികളൊക്കെ പോകുന്നുണ്ട്, ധാരാളം ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്, ഫോറസ്റ്റിനകത്തൂടെ പോകുന്നത്. ഇങ്ങനെ 1 കിലോമീറ്ററോട് അങ്ങോട്ട് നടക്കാനുണ്ട്. 1 കിലോമീറ്റർ നടന്നു പോകണം. അല്ലാതെ 30 രൂപയ്ക്ക് ഇങ്ങനെ ഫോറസ്റ്റിനകത്തൂടെ നടന്ന് ഇങ്ങനെ കല്ലാർ എക്കോ ടൂറിസം അത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രീതിയിൽ നല്ല ബെസ്റ്റായിട്ടൊരു റേറ്റാണ്. വലിയ റേറ്റ് ഒന്നുമില്ല. 30 രൂപയ്ക്ക് നമുക്ക് ഇങ്ങനെ ഫോറസ്റ്റിനകത്തൂടെ ഒരു നടന്നു വന്നൊരു കാഴ്ച ഫീൽ ചെയ്യും. അതും ഈ കല്ലാർ നദിയുടെ സൈഡിലൂടെയുള്ള അതേ കല്ല് ഷട്ടി ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ നല്ല ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ഫീൽ. കല്ലാർ നദിയുടെ എന്ന് പറഞ്ഞാൽ ആ നദിയുടെ പേര് പോലെ തന്നെയാണ്, മൊത്തം കല്ല് തട്ടി ഒഴുകുന്ന ഒരു കാഴ്ച. അതുകൊണ്ട് തന്നെ അതിനെ കല്ലാർ നദി എന്ന് വിളിക്കുക. എനിക്കൊന്ന് ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനെ അങ്ങനെ വിളിക്കുന്നെന്ന് തോന്നുന്നു. എന്തായാലും സംഭവമുള്ള അടിപൊളിയാണ്. കിട്ടു കാഴ്ചകൾ, അങ്ങോട്ട് നടന്നു പോകുന്ന കാഴ്ചകൾ ഒന്നുകൂടെ നല്ല സുന്ദരമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളെല്ലാം പറഞ്ഞു. ഇതുകൊണ്ടോ കാണാം, ഫുള്ള് ഫോറസ്റ്റിൻ്റെ അകത്തോടുള്ളൊരു യാത്രയാണ്. കിടലെ എക്സ്പീരിയൻസാണ്. ഇവിടോട്ട് എത്തപ്പോഴും തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ള് വായിച്ച് കാണിപ്പിക്കുന്നില്ല, നിങ്ങൾ സമയമൊക്കുന്നവർ ചെറിയ ഫുള്ള് വായിച്ചാലും കല്ലുകൾ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ വെള്ളം വീണ് കുഴികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇറങ്ങി കുളിക്കുന്ന നിരവധി മേഖലയാണ്. കോസ്റ്റ് ഗാർഡൊക്കെ നിൽപ്പുണ്ട്. അപകട സാധ്യത കൂടിയ മേഖല എന്ന് ഡേഞ്ചർ സോൺ അതിൻ്റെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് വനംവകുപ്പിൻ്റെ. അപ്പോൾ നിങ്ങൾ ഈ ബോർഡുകളെല്ലാം കർശനമായി നിങ്ങൾ പാലിക്കണം, ഇല്ലെങ്കിൽ അപകടത്തിലൊക്കെ ചെന്ന് പെടാം, അതിന് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ബോർഡുകളെല്ലാം കർശനമായിട്ട് പാലിക്കണം. ഇവിടെ വരുമ്പോൾ വേണ്ടേ ഇരിക്കാൻ വേണ്ടി, മഴ പെയ്താൽ ഇരിക്കാൻ വേണ്ടിയില്ല. ഇത് കണ്ടോ, ഒരു ചെറിയൊരു ഹട്ട് പോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ചൂരിൽ കാണാത്തവരുണ്ടെങ്കിൽ ഇതേണ്ട കണ്ടോണം, വള്ളിച്ചൂരിൽ അടിപൊളി ചൂരിൽ ഇങ്ങനെ വിളഞ്ഞിങ്ങനെ കിടപ്പുണ്ട്. ഇവിടെ കിടപ്പുണ്ട്. നല്ലപോലെ പഴുത്ത് കഴിക്കുന്നത് കളർന്നുള്ളോ മഞ്ഞയാണ് വള്ളിച്ചൂരിൽ. അങ്ങോട്ടുള്ള ഈ യാത്ര അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു അഡ്വഞ്ചർ പോലെ തന്നെയാണ് നമുക്ക് ഇതിലെ നടന്നു പോകുന്നത്. ഒരു യാത്രയാണ്. അത് തന്നെ ഇതിലാണ് ഈ 30 രൂപയ്ക്ക് അടിപൊളി അഡ്വഞ്ചർ ട്രിപ്പായത് കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. 30 രൂപ ടിക്കറ്റ് എടുത്താൽ മതി ഒരാൾക്ക്. ഫോറസ്റ്റിനുള്ളിൽ 1 കിലോമീറ്റർ ഇതുപോലെ ആ ഫോറസ്റ്റിൻ്റെ നല്ല നല്ല കാഴ്ചകളുള്ള കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ആസ്വദിച്ച് അത് തന്നെ നാച്ചുറൽ ഫീലിംഗ് ആണ് ഇതെല്ലാം, അല്ലാതെ ഉണ്ടാക്കി വെക്കുന്നതല്ല. ഇവിടെ ഇരിക്കുന്ന മൊത്തം മുളയുണ്ട്, ഇടയ്ക്കൊക്കെ ചൂരിൽ പറന്ന് കിടപ്പുണ്ട്. മുളയാണ് കൂടുതലും ഇരിക്കുന്നത്, നട്ടുപിടിപ്പിച്ചേക്കുവാണ്. പിന്നെ ധാരാളം നല്ല വൃക്ഷങ്ങൾ ഇങ്ങനെ പടർന്നിട്ടുണ്ട്. ധാരാളം സഞ്ചാരികളൊക്കെ വരുന്നതാണ്. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് അത് തന്നെ ക്ഷീണിച്ച് ഒരു 1500 മീറ്റർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട് നടപ്പായിക്കൊണ്ട് നമ്മൾ സ്ഥിരം നടക്കുന്നില്ല, അതുകൊണ്ടാണ് ക്ഷീണിച്ചത്. പക്ഷെ നല്ല ഫീലിംഗാണ്, വെള്ളം ഒഴുകുന്ന നല്ല തണുപ്പുണ്ട്. അപ്പുറത്തോട് കല്ലാർ ഒഴുകുന്നതിൻ്റെ ശബ്ദങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫീലിംഗ് ആണ്. ജീവിയുടെ ശബ്ദം, പക്ഷികളുടെ ശബ്ദം, അങ്ങനെ നല്ലൊരു ഫീലിംഗ് കിട്ടുന്നതാണ് ഇതിലെ നടന്നു പോയപ്പോൾ ഉള്ള കാഴ്ചകൾ.
ധാരാളം ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് 1 കിലോമീറ്റർ നടക്കാനുണ്ടോണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരാതെ പപ്പാതിക്ക് വന്ന് അവിടെ വെള്ളച്ചാട്ടത്തിൽ വന്ന് കുളിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് മീൻമുട്ടി വാട്ടർഫോൾസിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റും, ഫോറസ്റ്റിനുള്ളിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റും. അത് നമുക്ക് നല്ല സുരക്ഷിതമായ രീതിയിൽ കൂടെ തന്നെയാണ് ഫോറസ്റ്റിനകത്തിൽ കൂടെ യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ മറ്റ് ഫോറസ്റ്റുകളിൽ നമുക്ക് ഈ കയറാൻ പാടില്ല. റിസർവ് ഫോറസ്റ്റുകളിൽ നമ്മൾ ഒരു കാരണവശാലും കയറാൻ പാടില്ല. ഏതെങ്കിലും കാരണവശാൽ കയറുകയാണെങ്കിൽ ഫോട്ടോയോ വീഡിയോയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വനം വകുപ്പിന് നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ റൈറ്റ് ഉണ്ട്. അത് പല കൂട്ടുകാർക്കും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ പറയുവാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ റിസർവ് വനങ്ങളിൽ ഒരു കാരണവശാലും പോയി കയറരുത്. കയറിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ് ഈ ഒരു ഐഡിയ. അപ്പോൾ ഇത് റിസർവ് വനം ആണെന്ന് ചോദിച്ചാൽ റിസർവ് വനമാണ്. അപ്പോൾ അവർ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയിക്കൊണ്ട് തന്നെ ഇങ്ങോട്ട് വിസിറ്റേഴ്സിനെ വിടുന്നുണ്ട്. വിസിറ്റേഴ്സിന് ഉള്ളിലോട്ട് കയറി പോയിരുന്നാൽ മതി. നമ്മൾ ഈ പോകുന്ന വഴികളുണ്ട്. ആ വഴി കൂടെ പോകുന്നതിന് യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ പോകുന്നതിന് കുഴപ്പമില്ല. ഇവിടങ്ങളിൽ ഫോട്ടോ എടുത്താലും വിഷയമില്ല. അല്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്ത പ്രദേശങ്ങളിലുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു തന്നെ. അപ്പോൾ ബാക്കി അങ്ങോട്ടുള്ള യാത്രയിലോട്ട് പോവാം. നടന്നു തന്നെ പോകണം. നടന്ന് ക്ഷീണിച്ചൊന്നും പറയണ്ട. നമ്മൾ അതിലിപ്പോൾ ഫസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്. നല്ലൊരു അടിപൊളി പാറ. നനയത്തൊന്നും ഇല്ല എൻ്റെ ചോട്ടിക്കറിയുന്ന കേട്ടോ. യാത്രയിൽ ഇടയ്ക്കാണ് ഏറ്റവും വലിയൊരു പാറ കണ്ടു. ആ പാറയുടെ സൈഡ് കണ്ടു ഇങ്ങനെ പൊട്ടി അടന്നിരിക്കുകയാണ്. അതിൻ്റെ ചോട്ടിലൊക്കെ ഭയങ്കര ഏറിയൽ നിൽക്കുന്നൊരു പാറയാണ്. അതിൻ്റെ കീഴിൽ ഇരുന്ന് വിശ്രമിക്കാനൊക്കെ സ്ഥലമുണ്ട്. ധാരാളം ആൾക്കാരായിട്ട് ഇവിടെ നിന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ എക്കോ ഫ്രണ്ട്ലി ആയ യാത്രയെന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല. കിടിലം സ്ഥലമാണ്. ഈ യാത്ര നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. ധാരാളം സഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. കണ്ടോ ഇങ്ങനെ കൽപ്പടവുകളൊക്കെ ഇറങ്ങി കാടിനുള്ളിൽ കൂടെ വരുന്ന ഒരു യാത്രയായിക്കൊണ്ടേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന യാത്ര കൂടിയാണ്. നമ്മൾ നടന്ന് ഈ കല്ലാർ നദി ക്രോസ് ചെയ്യുവാണ്. ഈ നദി ക്രോസ് ചെയ്ത് ഇതുണ്ടോ വളരെ ഇപ്പോൾ വെള്ളക്കുറവായിക്കൊണ്ടാണ് ഇവരൊക്കെ ക്രോസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വലിയ പാടാണ്. കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ആൾക്കാരെ ക്രോസ് ചെയ്ത് കയറിയിട്ട് ശേഷം നമ്മൾ കണ്ട് ഇവിടുന്ന് ഈ ടോപ്പിലോട്ട് ഫോറസ്റ്റിൻ്റെ ടോപ്പിലോട്ട് മല കയറി മേപ്പോട്ട് പോവാണ്. അവിടോട്ടാണ് ഇനി വാട്ടർഫോൾസ് കാണാൻ ഇനി മേപ്പോട്ട് പോകണം. അപ്പോൾ ഇനി അങ്ങോട്ട് ബാക്കി യാത്ര ചെയ്യണം. എക്കോ ഫ്രണ്ട്ലി ആയ യാത്രയല്ലേ. അവർ പറഞ്ഞത് 1.5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ 1.5 അല്ല 2 കിലോമീറ്റർ കറക്റ്റായിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തപ്പോഴും 2 കിലോമീറ്റർ പറയുന്നത്. പക്ഷേ അവർ പറഞ്ഞ 1.5 കിലോമീറ്റർ ഉണ്ടെന്നാണ്. വേറെ ഈ കല്ലാർ നദി ക്രോസ് ചെയ്യുന്നത് ഒരു സാഹസികമായിട്ട് യാത്രയാണ്. ഓരോരുത്തർ തന്നെ ഇങ്ങനെ കയറെ പിടിച്ച് ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ധാരാളം പേര് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്, അപ്പുറം പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ മേപ്പോട്ട് മല കയറി മേപ്പോട്ട് പോകണം. വേണ്ട ഇവിടെ കുറേ ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് തിരിച്ച് മേപ്പോട്ട് കയറി പോവാം. അങ്ങനെ ഞങ്ങൾ കേട്ടോ യാത്രകളൊക്കെ ചെയ്ത് കുറേ നേരത്തെ 1/2 മണിക്കൂറിൽ കൂടുതൽ നടന്നു പോയിട്ടില്ലേ. 2 കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ. അവർ പറയുന്നത് 1 കിലോമീറ്റർ. അത് 1 കിലോമീറ്റർ ചുമ്മാ ഫേക്കാൻ തോന്നുന്നു. 2 കിലോമീറ്റർ ഉണ്ട് നടക്കാൻ ഇങ്ങോട്ട്. അതെ നടന്ന് ഞങ്ങൾ വാട്ടർഫോളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതിൻ്റെ അടുത്തെത്തപ്പോൾ തന്നെ നല്ല ശബ്ദമുണ്ട് കേട്ടോ. വെള്ളം വീഴുന്നതിൻ്റെ നല്ല ശബ്ദമാണ്. നിങ്ങൾ അടിപൊളി ഒരു ഫീലിങ്സ് ആണ്. കാണാൻ നല്ലൊരു അനുഭൂതി കിട്ടുന്ന ഒരു കാഴ്ച കൂടിയാണ്. കാണിച്ചു തരാം. ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അപകട മേഖല ആയിക്കൊണ്ട് കുളിക്കാൻ ഇവിടെ അനുവദിക്കുന്നതല്ല എന്നൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരുന്നവർ ഇവിടെ ഇറങ്ങി കുളിക്കാനൊന്നും ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ പോകാൻ സാഹചര്യം ഉള്ളതായിരിക്കുന്നതാണ്. അപ്പോൾ ബാക്കി അങ്ങോട്ട് ഇറങ്ങി കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. സൺഡേ ആയിക്കൊണ്ട് ധാരാളം ആളുകളുണ്ട്. നല്ല തിരക്ക് ഉണ്ടോണ്ട് തന്നെ ചില സാഹസികത ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫോറസ്റ്റിനുള്ളിലെ നല്ല കാഴ്ചകൾ കണ്ട് എക്കോ ഫ്രണ്ട്ലി ആയ യാത്രയായിരുന്നു. അഡ്വഞ്ചർ ട്രിപ്പ് കൂടിയാണ്. അതിനൊടുവിൽ നമ്മൾ വേണ്ട മീൻമുട്ടി വാട്ടർഫോൾസിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. മറ്റുള്ള വാട്ടർഫോൾസിൻ്റെ അവിടെ തൊട്ട് ഇറങ്ങാനൊന്നും ഇവിടെ പറ്റത്തില്ല. ഇവിടെ നിന്ന് കണ്ടിട്ട് പോകണം. ഇറങ്ങി കുളിക്കണമെന്നുണ്ടെങ്കിൽ വരുന്ന വഴിക്ക് നല്ലപോലെ ഇതിൻ്റെ വെള്ളം ഒഴുകുന്ന കല്ലാറുണ്ട്. ചെറിയ കുഴിയൊന്നും ഇല്ലാത്തവിടെ വന്ന് അവിടെ ഇറങ്ങി നിങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചയെന്ന് ഒന്നും പറയേണ്ട അടിപൊളിയാണ്. വരുന്നവരെല്ലാം ഇവിടെ വന്ന് ഇന്ന് കാഴ്ചകൾ കണ്ടിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു ഫോറസ്റ്റ് ഗാർഡൊക്കെ ഉണ്ട് ഇത് നിരീക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടത് മീൻമുട്ടി വാട്ടർഫോൾസിലേക്ക് പോകുന്ന കാഴ്ചകളാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വികസിപ്പിച്ച് കൊണ്ടുവന്ന ടൂറിസം സെൻ്റർ ആണ്. അപ്പോൾ ഇതുപോലെ എക്കോ ഫ്രണ്ട്ലി ആയ യാത്രയാണ്. ഫോറസ്റ്റിനുള്ളിൽ കൂടെ യാത്രയാണ്. അത് മാത്രമല്ല 30 രൂപയ്ക്ക് ഇതുപോലെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടുള്ള ഒരു നല്ലൊരു സാഹസികമായിട്ടും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു യാത്ര. അത് കല്ലാറിൻ്റെ കരയിൽ കൂടെ കല്ലാർ പുഴയെ കണ്ട് ഒരു യാത്ര, അടിപൊളി യാത്രയാണ്. ഒന്നും പറയണ്ട, നിങ്ങളിവിടെ വരണം. വരുന്നവർക്ക് ഇവിടെ ഇറങ്ങി കല്ലാർ പുഴയിൽ ഇറങ്ങി കുളിക്കാനൊക്കെ ഒരു അവസരമുണ്ട്. അതുകൊണ്ട് നല്ല ഉഗ്രം നടപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 2 കിലോമീറ്റർ നടക്കാറുണ്ട്. മീൻമുട്ടി വാട്ടർഫോൾസ് ആണെങ്കിൽ 2 കിലോമീറ്റർ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തിയേക്കണം. അതേപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ യാത്രകളും കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സൈൻ ഓഫ് ബൈ ഓൺലൈൻ ട്രാവൽ ടെക്. ബൈ, സീ യു.